ഇന്ന് രാവിലെ പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ പ്രതീക്ഷിക്കാതെ നല്ല മഴ പെയ്യുന്നു. എന്നാൽ പിന്നെ മഴയൊക്കെ മാറിയിട്ട് പോകാമെന്നായി. അങ്ങനെ മഴയുടെ ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്തെ കവുങ്ങിൽ വളർന്നു പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മണി പ്ലാന്റിനെ ശ്രദ്ധിക്കുന്നത്. പണ്ടൊക്കെ സാധാരണ മണി പ്ലാന്റ് വളർന്നു നിന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നല്ല ഇളം പച്ച നിറത്തിലുള്ള നിയോൺ പോത്തൂസും വളർന്നിട്ടുണ്ട്. നമ്മൾ നല്ല വളമിട്ട് കൊടുത്ത് നട്ട് നനച്ച് വളർത്തിയാലൊന്നും ഇവരിങ്ങനെ ഇത്ര ഭംഗിയിൽ വളരില്ല അല്ലേ? എന്തായാലും മഴയൊക്കെ മാറിക്കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ അടുത്തുള്ള ചെടി നഴ്സറിയിൽ പോയി കുറച്ച് ചെടിയൊക്കെ വാങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.